പതിമൂന്നാമത് സയൻസ് ചലച്ചിത്രമേള ഇന്നാരംഭിച്ചു. കഴിഞ്ഞ വർഷം തൃശ്ശൂർ സെൻറ് തോമസ് കോളേജിലായിരുന്നു 12th എഡീഷൻ. 13th എഡീഷൻ ഇന്ന് മുതൽ 30th വരെയുള്ള 5 ദിവസങ്ങളിലായിട്ട് സാഹിത്യ അക്കാദമിയിൽ 2 വേദികളിലായിട്ട് നടക്കുകയാണ്. ഏകദേശം 150 സിനിമകൾ നമ്മൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. മത്സരാടിസ്ഥാനത്തിലും 42 സിനിമകളും ഫോക്കസ് അടിസ്ഥാനത്തിലും 48 സിനിമകളും മൊത്തം വിവിധ പാക്കേജുകളായിട്ട് 150 സിനിമകൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വിവിധ ഇമേജുകളുടെ ഒരു സങ്കലനമാണ് നടക്കാൻ പോകുന്നത്. ആളുകൾക്കെല്ലാവരും ഒരു ഉത്സവമായിരിക്കും. ഇതിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വൈവിധ്യം നിറഞ്ഞ സിനിമകളുടെ ഒരു ഫെസ്റ്റിവലാണ് സയൻസ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് തന്നെ ആരംഭിച്ചൊരു ഫെസ്റ്റിവലാണ്. ഈ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത് ഫെഡറേഷൻ ഓഫ് ഫിലിം സൊസൈറ്റീസ് ഓഫ് ഇന്ത്യ എന്ന സംഘടനയാണ്. കേരളത്തിലെ ഫിലിം സൊസൈറ്റികളുടെ എല്ലാ അംഗത്വം ഉള്ള ഒരു സംഘടനയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സയൻസ് ചലച്ചിത്രമേള നടക്കുന്നത്. ഇന്ത്യയിലെ തന്നെ പ്രഥമ ചലച്ചിത്രമേളയാണത്. അത് കഴിഞ്ഞ വർഷവും ഈ വർഷവും തൃശ്ശൂർ തന്നെയാണ്. ഇത് തൃശ്ശൂർ തന്നെ ആവണമെന്നില്ല, വിവിധ ജില്ലകളിലേക്ക് മാറി സഞ്ചരിക്കാം. തൃശ്ശൂർ പ്രധാനമായിട്ടും ചലച്ചിത്രങ്ങളുടെ ഒരു നഗരമാണെന്ന് എല്ലാവർക്കും അറിയാം. ഫീച്ചർ ഫിലിമാണെങ്കിലും ത്രിസ്വ സിനിമകളാണെങ്കിലും ഡോക്യുമെൻ്ററികളാണെങ്കിലും ഫിലിം സൊസൈറ്റികളാണെങ്കിലും സജീവമായിട്ടുള്ളൊരു ഇടമാണ് തൃശ്ശൂർ നഗരത്തിലേത്, തൃശ്ശൂർ ജില്ലയ്ക്കകത്തും. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലത്തെ നിരവധി സൊസൈറ്റികൾ, IFFT പോലുള്ള സംഘടനകൾ, മീഡിയ സ്റ്റഡീസ് സെൻറ്റർ ഫോർ മീഡിയ സ്റ്റഡീസ് പോലുള്ള സംഘടനകൾ, അതുപോലെ ചേതന, അതുപോലെ നവചിത്ര ഇങ്ങനെയുള്ള സംഘടനകൾ, കൊടുങ്ങല്ലൂർ ഫിലിം സൊസൈറ്റി, കാണി, വേലൂർ, കോലഴി ഫിലിം സൊസൈറ്റികൾ, വടക്കാഞ്ചേരി സ്പന്ദന, ഗുരുവായൂർ ദർപ്പണ, അങ്ങനെയുള്ള വിവിധ സൊസൈറ്റികളൊക്കെ ചേർന്നുള്ള ഒരു കൂട്ടായ പ്രവർത്തനമാണ് ഈ സയൻസിൻ്റെ പ്രവർത്തനത്തിലുള്ളത്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ്. ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് ആദ്യമായിട്ട് KG മോഹൻകുമാർ ഫിലിം സൊസൈറ്റി ഫെഡറേഷൻ സെക്രട്ടറിനെ ക്ഷണിക്കുകയാണ്. രണ്ടാമതായിട്ട് ഇതിൻ്റെ ആർട്ടിസ്റ്റിക് ഡയറക്ടർ ഡോക്ടർ CS വെങ്കടേശ്വരനെ ക്ഷണിക്കുകയാണ്. ഈ പരിപാടിയുടെ മുഖ്യ അതിഥിയായിട്ട് നമ്മുടെ മേയർ, തൃശ്ശൂർ കോർപ്പറേഷൻ മേയറാണ് അജിത വിജയൻ, അവർ ഇതിനകത്ത് ജോയിൻ ചെയ്യും. ഉദ്ഘാടനം നടത്തുന്നത് സുപ്രിയോ സെന്നാണ്, ഫിലിം മേക്കർ, കൽക്കത്തയിൽ നിന്ന് ഇതിനുവേണ്ടി വന്നിട്ടുള്ളതാണ് അദ്ദേഹത്തും. ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ ചെലവൂർ വേണുവാണ്, ഫെഡറേഷൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. ഫെസ്റ്റിവൽ ബുക്ക് റിലീസ് ചെയ്യുന്നത് സാഹിത്യ അക്കാദമിയുടെ പ്രസിഡൻ്റായിട്ടുള്ള വൈശാഖ മാഷാണ്. അത് ഏറ്റുവാങ്ങുന്നത് അമിത പ്രകാശ്, മീഡിയ സ്റ്റഡീസിലെ അമിത പ്രകാശാണ്. വോട്ട് ഓഫ് താങ്ക്സ് കെ പ്രഭാരൻ. ഇവരെല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് അതിൻ്റെ അധ്യക്ഷനായിട്ട് ചെലവൂർ വേണു ക്ഷണിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഫെഡറേഷൻ ഓഫ് ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 12 വർഷം, കൃത്യമായി നടന്ന ഫെസ്റ്റിവലിൻ്റെ 13th വർഷമാണ് ഇവിടെ ഇന്ന് തുടക്കമിട്ടത്. ഈ ഫെസ്റ്റിവലുകളിലൂടെ നിരവധി ഹ്രസ്വ ഡോക്യുമെൻ്ററി ചലച്ചിത്രകാരന്മാർ രംഗത്ത് വന്നിട്ടുണ്ട്. പലരും ഇന്ത്യയിലെ പ്രഗത്ഭരായ ചലച്ചിത്രകാരന്മാരായി അറിയപ്പെട്ടിട്ടുമുണ്ട്. സത്യത്തിൽ വേണ്ടത്ര പരിഗണന കിട്ടാത്ത, പ്രോത്സാഹനം കിട്ടാത്ത ഒരു വിഭാഗമാണ് ഈ ഹ്രസ്വ ഡോക്യുമെൻ്ററി ചലച്ചിത്ര നിർമ്മാതാക്കൾ, അല്ലെങ്കിൽ അതിൻ്റെ സംവിധായകന്മാർ. ഇവരുടെ ഈ സിനിമകൾക്ക് ജനങ്ങളിൽ എത്തിക്കാനുള്ള ഒരു മാർഗവും ഇന്ന് ഇല്ല. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. നേരത്തെ നല്ല ഡോക്യുമെൻ്ററികൾ ഗവൺമെൻറ് നിർമ്മിക്കുകയും സ്വകാര്യ വ്യക്തികൾ നിർമ്മിക്കപ്പെട്ട ഡോക്യുമെൻ്ററികൾ സർക്കാർ ഏറ്റെടുക്കുകയും തിയേറ്ററുകളിലൂടെ അത് നിരന്തരം പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. എല്ലാ സിനിമയും പ്രദർശിപ്പിക്കുന്നതിനോടൊപ്പം ആദ്യം ഒരു ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കുക എന്ന ഒരു സമ്പ്രദായം മുമ്പുണ്ടായിരുന്നു.
കുറേ വർഷങ്ങളായത് കാണാനില്ല. എങ്ങനെയാണതില്ലാതായത്, ആരാണതില്ലാതാക്കിയത് എന്ന് എനിക്കറിയില്ല. ഏതായാലും വളരെ നിർഭാഗ്യകരമായി പോയത്. എത്രയോ നല്ല ഡോക്യുമെൻ്ററികൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ ഞാൻ മുന്നിൽ എൻ്റെ ചില നല്ല ഡോക്യുമെൻ്ററികൾ എടുത്ത് എൻ്റെ ചില സുഹൃത്തുക്കളെ കാണുന്നുണ്ട്. ഭൂമിമാതാ പോലെയൊക്കെയുള്ള മേദിലിനെക്കുറിച്ച് അതിമനോഹരമായ ഒരു ഡോക്യുമെൻ്ററി അദ്ദേഹം എടുത്തിട്ടുണ്ട്. പക്ഷെ ആരെയും അത് കാണിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഈ ഒരു ദൗർഭാഗ്യകരമായ ഒരവസ്ഥയിലാണ് ഈ ഫെഡറേഷൻ്റെ ഈ ചലച്ചിത്രോത്സവം 13 വർഷം മുമ്പ് 13 വർഷം മുമ്പ് ആരംഭിച്ചത്. അന്നത് ആരംഭിക്കുമ്പോൾ തീർച്ചയായും ഇതിൻ്റെ ഭാരവാഹികൾ, ഫെഡറേഷൻ്റെ ഭാരവാഹികൾ കരുതിയത് ഇത് ഇത്ര ദീർഘകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അതിനെ തുടർന്ന് ഉണ്ടായത് ഇന്ത്യയുടെ പല ഭാഗത്തും ഇത്തരം ചലച്ചിത്രമേളകൾ ഉണ്ടായി. അവസാനം കേരളത്തിൻ്റെ ചലച്ചിത്ര അക്കാദമി തന്നെ വർഷാവർഷം ഒരു ഹ്രസ്വ ഡോക്യുമെൻ്ററി ചലച്ചിത്രമേള നടത്താൻ ആരംഭിച്ചു. അതും വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് വെച്ചാണ് ആ ഫെസ്റ്റിവൽ നടക്കുന്നത്. ഈ ഒരവസ്ഥയിൽ നമ്മൾ ഇന്ത്യയിലെയൊക്കെ ഒരു അവസ്ഥ, ഞാനീടെ ഒരു റിപ്പോർട്ടുണ്ട്, ഐക്യരാഷ്ട്രസഭയുടെ ഒരു റിപ്പോർട്ടും ഒരു പഠനത്തിൻ്റെ, അതിൽ ഇന്ത്യയിലാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഫീച്ചർ സിനിമകളുണ്ടാകുന്നത്. 2000-ലേറെയൊക്കെ സിനിമകളുണ്ടായിട്ടുണ്ടാണ്. ഇപ്പോൾ അത് ഇതൊരു 5-6 വർഷം മുമ്പ് നടത്തിയ ഒരു പഠനമാണ്. ഇപ്പോൾ അതിലേറെ സിനിമകളുണ്ടായിട്ടുണ്ട്. ഇതേ അവസരത്തിൽ ഡോക്യുമെൻ്ററിയുടെ കാര്യത്തിൽ വളരെ പിന്നിലാണ്. ഈ ലിസ്റ്റിൽ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഡോക്യുമെൻ്ററികൾ എത്ര എടുക്കുന്നുണ്ട്, ഫീച്ചർ സിനിമകൾ എത്രയെന്നൊക്കെ ഉള്ള പഠനത്തിൽ ഇന്ത്യക്കൊരു സ്ഥാനം പോലുമില്ല. ഇന്ത്യ അതിലേക്ക് കടക്കുന്നില്ല. ഫീച്ചർ സിനിമകൾ 1-ാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഡോക്യുമെൻ്ററികൾ പരിഗണിക്കപ്പെടുന്നേയില്ല. അത്ര ദയനീയമാണ് അതിൻ്റെ സ്ഥിതി. ഈ ഒരവസ്ഥ മാറി വരുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവണം. ഒരിക്കൽ ഡോക്യുമെൻ്ററി എടുത്ത ഒരാൾ പിന്നെ ഡോക്യുമെൻ്ററി എടുക്കുന്നതല്ല. വളരെ അപൂർവ വ്യക്തികളാണ് നമ്മൾക്കെന്നെ. ഇപ്പോൾ ഇന്ത്യയിൽ നമ്മൾ 1-ോ 2-ോ ആളുകളെയൊക്കെ നമ്മൾ ഡോക്യുമെൻ്ററി സംവിധായകൻ എന്ന നിലയിൽ അറിയുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്നുള്ളൂ. എത്രയോ അജ്ഞാതരായിട്ടുള്ള ആളുകൾ ഡോക്യുമെൻ്ററി എടുക്കുകയും അതൊക്കെ അവിടെ ഇവിടെയും കിടക്കുകയും ചെയ്യുന്നു. ഗവൺമെൻറ് തന്നെ കൊല്ലാകൊല്ലം നമ്മുടെ സർക്കാർ, കേരള സർക്കാർ 5-ോ 10-ോ നല്ല ഡയറക്ടർമാർക്ക് ഡോക്യുമെൻ്ററികൾ എടുക്കാൻ ധനസഹായം നൽകുന്നുണ്ട്. ഇവരൊക്കെ നല്ല ഡോക്യുമെൻ്ററികൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. പല ഡോക്യുമെൻ്ററികളും ഞാൻ കണ്ടിട്ടുണ്ട്, 1-ാം തരം ഡോക്യുമെൻ്ററികൾ. പക്ഷേ അവ ജനങ്ങളിൽ എത്തിക്കുകയോ ജനങ്ങളിൽ കാണിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുകയോ ചെയ്യുന്നില്ല. എല്ലാം ഇൻഫർമേഷൻ ആപ്പീസുകളിലും ഈ ഡോക്യുമെൻ്ററികളുടെ സിഡികൾ എടുത്തുന്നുണ്ട്. ഒരിക്കൽ ഞാൻ വയലാറിനെക്കുറിച്ച് ലെനിൻ രാജ്യം എടുത്തൊരു ഡോക്യുമെൻ്ററി ഉണ്ട്. ഇതൊന്ന് ആവശ്യമായി വന്നപ്പോൾ ഞാനത് എൻ്റെ കോഴിക്കോട്ടെ ഇൻഫർമേഷൻ ആഫീസിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെ നിന്ന് ഇവിടെ എവിടെയോ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു ഈ പ്ലാസ്റ്റിക് ചാക്കിൽ എവിടുന്ന് തപ്പിയെടുത്തിട്ടുണ്ട്, ഒരു കെട്ട് എൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ചൊരിഞ്ഞ് തന്ന് കുറേ സീഡികളാണ്. ഒന്നിനും കൊള്ളാത്ത, അതായത് കേടായി. ഈ സീഡിയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വളരെ കരുതലോടുകൂടി സംരക്ഷിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ചീത്തുക. ഇതിങ്ങനെ ചാക്കിലാക്കി കൂട്ടിയിട്ട് ഈ ഡോക്യുമെൻ്ററികൾ സീഡികൾ കണ്ട് ഞാൻ വാസ്തവത്തിൽ വളരെ സങ്കടപ്പെട്ടു. എത്ര രൂപയാണത്, എത്ര അധ്വാനമാണത്. ഒരു ഡോക്യുമെൻ്ററി എടുക്കാൻ 3-4 ലക്ഷം കൊടുക്കുന്നുണ്ട്, 10 ലക്ഷം വരെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു കൊല്ലം 5-ഉം 10-ഉം 10-ോ 10-ലേറെ ഡോക്യുമെൻ്ററികൾ എൻ്റെ പല സുഹൃത്തുക്കളും ഡയറക്ടർമാർ ഈ സിനിമ ഇത്തരം ഡോക്യുമെൻ്ററികൾ എടുത്തിട്ടുണ്ട്, ഈ പണം ഉപയോഗിച്ച്. അതൊന്നും ഉപയോഗപ്പെടുത്തുന്നില്ല നമ്മൾ. ഇതൊരു ജനങ്ങൾ കാണേണ്ട ഒരു സിനിമാ രൂപമാണെന്ന് ജനങ്ങളും തിരിച്ചറിയുന്നില്ല എന്ന് എനിക്ക് സങ്കടമുണ്ട്. കാരണം വെച്ചാൽ നമ്മളൊക്കെ ഈ ഡോക്യുമെൻ്ററി ഫെസ്റ്റിവലിനൊക്കെ ഇപ്പോൾ തന്നെ ഇവിടെയാണ് ഇപ്പോൾ ഈ ഡോക്യുമെൻ്ററി ഫെസ്റ്റിവൽ നമ്മൾ ഈ നടത്തുന്നതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നത് ഇവിടെയാണ്. എറണാകുളത്ത് നിന്ന് ഡോക്യുമെൻ്ററി ഫെസ്റ്റിവൽ നടന്നപ്പോൾ വളരെ സജീവ നന്നായി ഓർഗനൈസ് ചെയ്യപ്പെട്ടിട്ട് പോലും അവിടുത്തെ
ചെറുപ്പക്കാരൊന്നും ആ വഴിക്ക് തിരിഞ്ഞ് നോക്കിയിട്ടില്ല. അങ്ങനെയൊരു നമ്മുടെ തന്നെ ഒരു നമ്മളിതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഈ ഒരവസ്ഥയിൽ ഗവൺമെൻറ് തന്നെ മുന്നിട്ട് പഴയ പോലെ ഈ ഡോക്യുമെൻ്ററികൾ വാങ്ങാനും അത് തിയേറ്ററുകളിലൂടെ പ്രദർശിപ്പിക്കാനും മുന്നോട്ട് വരണം. അതിനുള്ള ഒരു ഒരു എന്താണ് ഒരു ഒരു വലിയ പ്രേരണ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. എങ്കിൽ മാത്രമേ ഈ ഡോക്യുമെൻ്ററിയിൽ സംവിധായകരെയും ഈ പ്രസ്ഥാനത്തെയും മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആദ്യം ഞാനെൻ്റെ അധ്യക്ഷ പ്രസംഗം നീട്ടുന്നില്ല. ഈ സംരംഭം 13-ാം എഡിഷനായതിൽ വളരെയധികം ഈ പ്രസ്ഥാനത്തിൻ്റെ വൈസ് പ്രസിഡൻ്റ് എന്ന നിലയിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ സംഘടിപ്പിക്കുന്ന ഇതിനോട് സഹകരിക്കുന്ന എല്ലാ ആളുകളെയും ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. സയൻസിനെ കുറിച്ചും FFSIയെ കുറിച്ച് FFSIയുടെ സെക്രട്ടറി ആയിട്ടുള്ള KG മോഹൻകുമാർ, ഫെസ്റ്റിവലിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം. ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, നേരത്തെ ചെറിയാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഫെഡറേഷൻ ഓഫ് ഫിലിം സൊസൈറ്റീസ് ഓഫ് ഇന്ത്യയുടെ കേരള ഘടകമാണ് ഈ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഫെഡറേഷൻ ഓഫ് ഫിലിം സൊസൈറ്റി രൂപീകരിച്ചിട്ട് 60 വർഷം തികയുന്ന സമയം കൂടിയാണ്. 1959 ഫെഡറേഷൻ ഓഫ് ഫിലിം സൊസൈറ്റീസ് ഓഫ് ഇന്ത്യ എന്ന സംഘടന സത്യജിത്രെ പ്രസിഡൻ്റായി രൂപീകരിക്കുന്നത്. അന്നേരം മലയാളി സാന്നിധ്യം ഉണ്ടായിരുന്നു. നേരെ വൈസ് പ്രസിഡൻ്റ് ആയിരുന്നത് അമ്മു സ്വാമിനാഥനായിരുന്നു. പിന്നെ ചിദാനന്ദദാസ് ഗുപ്ത, വിജയ് മുലേ ഒക്കെ ആയിരുന്നു അതിൻ്റെ സെക്രട്ടറിമാർ. ഇത് ഒരാരും എല്ലാവരും ആരും തന്നെ ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വിജയ് മുലേ അടുത്ത സമയത്താണ് അന്തരിച്ച. ഈ വർഷം May 19 അവർ നമ്മെ വിട്ട് പോയത്. അപ്പോൾ ഈ 60-ാം വർഷത്തിൽ കേരളത്തിൻ്റെ സ്ഥിതിയാണെങ്കിൽ, കേരളത്തിലെ ഒരു സംഘടിത രൂപം എന്നുള്ള നിലയിൽ ആദ്യത്തെ ഫിലിം സൊസൈറ്റി ഉണ്ടായത് 1965 July ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ, KP കുമാരൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ്. അദ്ദേഹം അന്ന് ചെയ്തത് അന്ന് സിനിമകൾ കിട്ടാൻ ഇന്നത്തെ പോലെ എളുപ്പമൊന്നുമല്ല. 9 എവിടുന്നോ സംഘടിപ്പിച്ച് ആദ്യം എറണാകുളത്തൊരു ഫെസ്റ്റിവല് നടത്തി, പിന്നെ ആ 9 കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന് ഫെസ്റ്റിവല് സംഘടിപ്പിക്കുകയാണ് ചെയ്തത് ഫിലിം സൊസൈറ്റി ഉണ്ടാക്കിയ. ഇന്ന് ആ സ്ഥിതിയൊക്കെ മാറിയിട്ടുണ്ട്. കേരളത്തിൽ ഇന്നിപ്പോൾ 120 ഫിലിം സൊസൈറ്റികൾ വളരെ സജീവമായി നടന്നു വരുന്നുണ്ട്. സ്ക്രീനിങ്ങും ഫെസ്റ്റിവലുകളും ഒക്കെ ആയിട്ട് തൃശ്ശൂർ തന്നെ ചെറിയാൻ ചിലതൊക്കെ നേരത്തെ സൂചിപ്പിച്ച്, ഇവിടെയുള്ള ചെറിയാൻ്റെ നേതൃത്വത്തിലുള്ള തൃശ്ശൂർ ചലച്ചിത്ര കേന്ദ്രമുണ്ട്, നവചിത്രയുണ്ട്, വിബ്ജിആറുണ്ട്, സ്ക്രീനുണ്ട്, കൊടുങ്ങല്ലൂർ ഫിലിം സൊസൈറ്റി, സ്പന്ദനം, ജനചിത്ര, തൃപ്രയാർ, ദർപ്പണ, ഗുരുവായൂർ, ഞാൻ ചുരുക്കേ വരാനുള്ളൂ. ഇത്രയും തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് നന്നായി പ്രവർത്തിക്കുന്ന ഫിലിം സൊസൈറ്റികളാണ്. ഇതിൽ പലതും ആഴ്ചയിൽ 1 വീതം സ്ക്രീൻ ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഏകദേശം 50 സിനിമകൾ പ്രദർശിപ്പിക്കുകയാണ്. ഫെസ്റ്റിവലുകളും സംഘടിപ്പിക്കുന്നുണ്ട്. തൃശ്ശൂർക്കാർക്ക് തൃശ്ശൂരത്തെ കാര്യം പറഞ്ഞ് തരേണ്ട കാര്യമില്ല. ഞാൻ ഈ കേരളത്തിലെ ഫിലിം സൊസൈറ്റികൾക്ക് ഒരു ഉദാഹരണമെന്ന നിലയിൽ തൃശ്ശൂർ പറഞ്ഞത് മാത്രമല്ല, 65 രൂപം കൊണ്ട ചലച്ചിത്ര ചിത്രലേഖ ഫിലിം സൊസൈറ്റി ഇന്നില്ലെങ്കിലും ഏതാണ്ട് 50 പൂർത്തിയാക്കിയ സൊസൈറ്റി ഇപ്പോഴും നിലവിലുണ്ട്. അത് ശ്രീ ചെലവൂർ വേണുവിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന അശ്വിനി ഫിലിം സൊസൈറ്റിയാണ്. കഴിഞ്ഞ വർഷം 50-ാം വാർഷികം ആഘോഷിക്കുകയുണ്ട്. 50 ഒരു സൊസൈറ്റിയെ നിലനിർത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമാണെന്നൊന്നും തോന്നുന്നില്ല. അപ്പോൾ അതാണ് കേരളത്തിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിൻ്റെ ഒരു ചരിത്രം. ഈ ആ ഒരു സാഹചര്യത്തിൽ 2005 ഈ സയൻസ്, ഞാൻ അവിടെ അത് നിർത്തുകയാണ് സയൻസിനെ കുറിച്ച്. 2005 ഈ നേരത്തെ വേണുവട്ടൻ സൂചിപ്പിച്ചതുപോലെ സയൻസ് ആരംഭിക്കുന്നത്. ഫെഡറേഷൻ്റെ സ്ക്രീൻ സിനിമ വിദേശ സിനിമകളും ഇന്ത്യയിൽ തന്നെയുള്ള നല്ല സിനിമകളും ജനങ്ങളെ എത്തിക്കുക എന്നുള്ളതായിരുന്നു ഫെഡറേഷൻ്റെ പ്രാഥമികമായ ലക്ഷ്യം. ആ ഒരു അവസരത്തിലാണ് ഡോക്യുമെൻ്ററികൾക്കും ഷോർട്ട് ഫിലിമിനും ഒരു പ്ലാറ്റ്ഫോം ഇല്ല എന്നുള്ളൊരവസ്ഥയിലാണ് ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ തുടങ്ങാം എന്നാരംഭിക്കുക. നമുക്ക് അതിനുള്ള റിസോഴ്സസൊക്കെ വളരെ കുറവാണ് ഫെഡറേഷന്. എങ്കിൽ പോലും നമുക്ക് അതിനോടുള്ളൊരു പാഷൻ കൊണ്ടാണ് ഇങ്ങനെ ഒരു സയൻസ് എന്നുള്ള ഡോക്യുമെൻ്ററിക്കും ഷോർട്ട് ഫിലിമിനു വേണ്ടി അഖിലാന്തീയ തലത്തിലുള്ളൊരു മത്സരം കൂടെ ഇതിൻ്റെ ഭാഗമാണ്. അങ്ങനെ 2005 ആരംഭിച്ചത്, ഇപ്പോൾ 13-ാമത്തെ എഡിഷനുമായി. ശരിക്കും പറഞ്ഞാൽ ചലച്ചിത്ര അക്കാദമി നടത്തുന്ന ഷോർട്ട് ഫിലിമും ഡോക്യുമെൻ്ററിയും തന്നെ ആരംഭിച്ചത് ഇതിൽ നിന്നുള്ളൊരു ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ടാണ് അത് ആരംഭിച്ചതെന്ന് സംശയം കൂടാതെ എനിക്ക് പറയാൻ കഴിയും. അത്തരം അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരു ഇതും കൂടെ പറ്റി. അത് തിരുവനന്തപുരത്താണ് നടത്തുന്നത്.
നമ്മൾ ആദ്യം തുടങ്ങിയത് തിരുവനന്തപുരത്താണ്. അപ്പോൾ കുറച്ചുകൂടെ വിപുലമായ രീതിയിൽ തിരുവനന്തപുരത്ത് അക്കാഡമിയുടെ ഇതേ രീതിയിലുള്ള ഒരു ഫെസ്റ്റിവൽ നടക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് മാറി എറണാകുളത്തും തൃശ്ശൂരും ഒക്കെ നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. എങ്ങനെയാണ് തൃശ്ശൂർ ഇപ്പോൾ നടത്തുന്നത്? അതുപോലെ തന്നെ ദേശീയതലത്തിൽ ഇപ്പോഴും അതുപോലെ തന്നെ എല്ലാ വർഷവും ദേശീയതലത്തിൽ തന്നെ വളരെ പ്രമുഖരായ ചലച്ചിത്രകാരന്മാരാണ് നമുക്ക് ചിത്രങ്ങൾ അയക്കുന്നതും. ഈ സയൻസിൽ കൂടെ ആദ്യമായിട്ട് വന്ന് ഡോക്യുമെൻ്ററിയും ഷോർട്ട് ഫിലിം കാണിച്ചവരെല്ലാം ഇന്നലെ ഇന്ന് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഫിലിം മേക്കേഴ്സായി മാറിയിട്ടുമുണ്ട്. ഞാൻ ഉദാഹരണങ്ങളൊന്നും പറയുന്നില്ല, ഇവിടെ ഇരിക്കുന്ന സുപ്രിയോസൻ ഉൾപ്പെടെ ഉണ്ട്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ സയൻസ് വളരെ ഗൗരവമായി നടത്തുന്ന ഒരു ഫെസ്റ്റിവൽ ആണ്. അതിൻ്റെ പാർട്ടിസിപ്പേഷനും കൊണ്ട് അഖിലേന്ത്യാ തലത്തിലുള്ള ഫിലിം മേക്കേഴ്സിൻ്റെ പാർട്ടിസിപ്പേഷൻ കൊണ്ട് മാത്രമല്ല, അത് വളരെ നിഷ്പക്ഷമായി വിലയിരുത്തുന്നു, അത് ആണ് അവാർഡ് നൽകുന്നത് എന്നുള്ളത് കൊണ്ടും കൂടെയാണ്. അത് നമ്മളെ ജൂറി ചെയർമാനായിരുന്നവരെ പേരുകൾ തന്നെ അടൂർ ഗോപാലകൃഷ്ണൻ ഇരുന്നിട്ടുണ്ട്, പിന്നെ കുമാരസാഹിനി, സെയ്ദ് മിർസ, ഗിരീഷ് കാസരവള്ളി, അത്തരത്തിലുള്ള മണിക്കൗൾ, ഇത്തരത്തിലുള്ളവരൊക്കെ ആയിരുന്നു പല കാലങ്ങളിലായിട്ട് ഈ സയൻസിൻ്റെ ജൂറി ചെയർമാൻമാരായിട്ട് ഇരുന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ടാണ് അത് മുമ്പോട്ട് പോകുന്നത്. ഞാൻ സയൻസിനെ കുറിച്ച് അത്രേ പറയുന്നുള്ളൂ. ഫെഡറേഷൻ നടത്തുന്ന മറ്റു കാര്യങ്ങൾ സയൻസിൽ മാത്രം ഒതുങ്ങിയിരിക്കില്ല. ഇന്നിപ്പോൾ ഈ അടുത്ത 11 മുതൽ 15 വരെ കോഴിക്കോട് വച്ച് ഒരു ചലച്ചിത്രോത്സവം നടത്തുന്നുണ്ട്. അതിനൊരു പ്രത്യേകതയുണ്ട്. സ്ത്രീ സംവിധായകർ സംവിധാനം ചെയ്ത സിനിമകൾ മാത്രം അടങ്ങുന്ന ഒരു ഫെസ്റ്റിവലാണ് വിമൻസ് ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ. വേണുഭട്ടനൊക്കെ അതിൻ്റെ പ്രവർത്തനത്തിൽ ഇടയിലാണ് ഇവിടെ ഓടി വന്നത്. അപ്പോൾ അതിൽ 25 സിനിമകൾ സ്ത്രീകൾ സംവിധാനം ചെയ്ത 25 സിനിമകളാണ് 11 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിലായി ഇവിടെ ടാഗോറിലല്ലേ ടാഗോർ കോഴിക്കോട് ടാഗോർ തിയേറ്ററിൽ കാണിക്കുന്നത്. അതൊന്ന്. പിന്നെന്നുള്ളതാണ് മലയാള ചിത്രത്തിന്. എല്ലാ വർഷവും മലയാള ചിത്രത്തിന്, ഏറ്റവും നല്ല മലയാള ചിത്രത്തിന് നമ്മൾ ജോൺ അബ്രഹാമിൻ്റെ പേരിൽ ഒരു അവാർഡ് നൽകുന്നുണ്ട്. അതുപോലെ ഇതുപോലെ തന്നെ നമ്മളൊരു ജൂറിയെ നിശ്ചയിച്ച് അവർ അവാർഡ് നിശ്ചയിച്ച് ആ അവാർഡ് എല്ലാം 23-ാമത്തെ അവാർഡാണ് ഇനി നടക്കാൻ പോകുന്നത്. 1998 അത് ആരംഭിച്ചത്. 98-ലാണ് അത് ആരംഭിച്ചത്. ഇപ്പോൾ 22 വർഷം ആയിട്ടുണ്ട് ആ അവാർഡ്. ഇത്തരത്തിൽ വിവിധ പ്രവർത്തനങ്ങളിലൂടെയാണ് കേരളത്തിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം മുമ്പോട്ട് പോകുന്നത്. ഇന്ത്യയിലെ മറ്റൊരിടത്തും തന്നെ എനിക്ക് തോന്നണില്ല, എനിക്ക് പല ഫെഡറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സംസ്ഥാനങ്ങളിലും സ്ഥിതി അറിയാം, ഒരു സ്ഥലത്തും ഇത്രയും വൈവിധ്യമായ പ്രവർത്തനങ്ങളുമായിട്ടും ഇത്രയും ഫിലിം സൊസൈറ്റികളുടെ എണ്ണത്തിലുള്ള വർധനമായിട്ടും മുമ്പോട്ട് പോകുന്നില്ലാത്ര നല്ല പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം കാഴ്ചവെക്കുന്നത്. ഇത്രയും മാത്രം ഞാൻ ഇതിനെക്കുറിച്ച് FFSIയെക്കുറിച്ചും സയൻസിനെക്കുറിച്ചും പറയുന്നുള്ളൂ. സയൻസിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ നമ്മൾ ആർട്ടിസ്റ്റിക് ഡയറക്ടർ ഡോക്ടർ സി എസ് വെങ്കടേശ്വരൻ സംസാരിക്കും. നന്ദി, നമസ്കാരം. സുഹൃത്തുക്കളെ, വളരെ ദീർഘമായൊരു സംഭാഷണം നടത്തുന്നില്ല, ഹ്രസ്വമായ രീതിയിൽ ഈ ഫെസ്റ്റിവലിൻ്റെ ചില സവിശേഷതകളെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ചില നിരീക്ഷണങ്ങൾ മാത്രം നടത്താൻ ആണ് ഉദ്ദേശിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് 13-ാമത്തെ എഡിഷനാണ്. തീർച്ചയായിട്ടും ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു വിഭാഗം എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം 140-ഓളം ചിത്രങ്ങൾ, രേഖാചിത്രങ്ങളും ഡോക്യുമെൻ്ററീസും ഹ്രസ്വ കഥാചിത്രങ്ങളും ഈ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട വിഭാഗം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിലെ മത്സര വിഭാഗം തന്നെയാണ്. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്യുമെൻ്ററികളിൽ എല്ലാം തന്നെ പ്രധാനപ്പെട്ട ഡോക്യുമെൻ്ററി സംവിധായകരുടെ എല്ലാ ചിത്രങ്ങളും തന്നെ ഈ ഫെസ്റ്റിവലിൻ്റെ കോമ്പറ്റീഷൻ സെക്ഷനിലുണ്ട്. ഒപ്പം തന്നെ ഫോക്കസ് വിഭാഗത്തിൽ ഡോക്യുമെൻ്ററി, ഷോർട്ട് ഫിക്ഷൻ സിനിമകൾ ധാരാളം കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഏറ്റവും സമകാലികമായ ഒരു എന്താ പറയുക ഹ്രസ്വചിത്രങ്ങളുടെ ഇന്ത്യൻ അവസ്ഥയും രേഖാചിത്രങ്ങളുടെ ഒരു പരിച്ഛേദവും ഈ ഫെസ്റ്റിവൽ അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നേരത്തെ മോഹൻകുമാർ സൂചിപ്പിച്ചതുപോലെ സയൻസ് ഫെസ്റ്റിവലിൻ്റെ ഒരു കഴിഞ്ഞ ഒരു 13 വർഷത്തെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും ഇന്ന് വളരെ പ്രശസ്തരായി ആയിട്ടുള്ള ഡോക്യുമെൻ്ററി സംവിധായകരെല്ലാം തന്നെ ഒരുപക്ഷെ ആദ്യം കണ്ടെത്തപ്പെട്ടതും ആദ്യം പുരസ്കാരം നേടിയതും സയൻസ് ഫെസ്റ്റിവലിലാണ്. അത് ഞങ്ങൾക്ക് വലിയ അഭിമാനത്തോടുകൂടി നമുക്ക് പറയാവുന്നൊരു കാര്യമാണ്. വെച്ചാൽ അവരെ കണ്ടെത്തുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതും ഇന്ത്യയിലെ ഡോക്യുമെൻ്ററി പ്രസ്ഥാനത്തിന് ഒരുപക്ഷെ സയൻസ് നൽകിയ ഒരു ചെറിയ ഒരു സംഭാവനയാണെന്ന് കരുതാം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തവണത്തെ ഓരോ എനിക്ക് തോന്നുന്ന ഓരോ ഫിലിം ഫെസ്റ്റിലും ഒരു ആർഗ്യുമെൻ്റാണ്, ഒരു പ്രത്യേക ആശയം മുന്നോട്ട് വയ്ക്കാനാണ് ശ്രമിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിൽ വളരെ നമ്മുടെ ജനാധിപത്യം തന്നെ വലിയ രീതിയിൽ അപകട
നേരിടുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ഫെസ്റ്റിവലിന് ഇതിൽ നിന്ന് മുഖം തിരിഞ്ഞു നിൽക്കാനാവില്ല. അപ്പോൾ ഒരു ഫെസ്റ്റിവൽ എന്ന് പറയുന്ന, ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുന്ന കുറേ സമകാലിക സിനിമകൾ കാണിക്കുക എന്നുള്ള മാത്രമല്ല, മറിച്ച് അതിനൊരു രാഷ്ട്രീയമായ നിലപാടും ചില ആർഗ്യുമെൻറ്റും മുന്നോട്ട് വയ്ക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഫെസ്റ്റിവലിൻ്റെ തീം എന്ന് പറയുന്നത്, പ്രമേയം എന്ന് പറയുന്നത് കോൺഫ്ലുവൻസസ് ആൻഡ് ഹൈബ്രിഡിറ്റീസ്, സംഗമങ്ങളും സങ്കരങ്ങളും എന്നുള്ളതാണ്. ഞാൻ നേരത്തെ ദീർഘമായി സംസാരിച്ചെങ്കിലും ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ, അതിൽ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകത്ത്, ഇന്നത്തെ പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ, വലിയ രീതിയിൽ നേരത്തെ സജീവ് സൂചിപ്പിച്ചതുപോലെ ഒരു ഏകവിളത്തോട്ടങ്ങളുടെ അല്ലെങ്കിൽ ഒരുതരം മോണോ കൾച്ചറിൻ്റെ ഒരു സംസ്കാരം ആണ് നടിച്ചേൽപ്പിക്കപ്പെടുന്നത്. ഒരൊറ്റ സംസ്കാരം, ഒരൊറ്റ വഴി, അനുസ്യൂതമായ ചരിത്രം, ഒരു വിച്ഛേദങ്ങളുമില്ലാത്ത ഒരു ഒരു പൗരാണിക കാലം തൊട്ട് ഇന്നു വരെ നീണ്ടു നിൽക്കുന്ന ഒരു ചരിത്രത്തെക്കുറിച്ചും ഒരു പ്രത്യേക തരത്തിലുള്ള സംസ്കാരത്തെ മാത്രം കേന്ദ്രത്തിൽ നിർത്തുകയും അതിനെ മാത്രം ആഘോഷിക്കുകയും മറ്റുള്ള അപരമായതെല്ലാം, അന്യമായതെല്ലാം, വ്യത്യസ്തമായതെല്ലാത്തിനെയും തള്ളിക്കളയുകയും ശത്രുവാണെന്ന് പ്രഖ്യാപിക്കുകയും വെറുക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു കാലാവസ്ഥയിൽ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫെസ്റ്റിവലിൻ്റെ ഒരു ഒരു ത്രസ്റ്റ് അല്ലെങ്കിൽ ഒരു ഒരു ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ ഏത് മേഖല പരിശോധിച്ചാലും, അത് നമ്മളുടെ എന്താ പറയുക, കലയാവട്ടെ, സംസ്കാരമാകട്ടെ, സംഗീതമാകട്ടെ, നൃത്തമാകട്ടെ, സാഹിത്യമാകട്ടെ, ഭക്ഷണമാകട്ടെ, വേഷമാകട്ടെ, നമ്മുടെ ആചാരങ്ങളാകട്ടെ, വിശ്വാസങ്ങളാകട്ടെ, ഏത് മേഖല പരിശോധിച്ചാലും യഥാർത്ഥത്തിൽ അത് പലതരം സംസ്കാരങ്ങളുടെ, പാരമ്പര്യങ്ങളുടെ, ആശയധാരകളുടെ, പ്രത്യയശാസ്ത്രങ്ങളുടെ എല്ലാം തന്നെ സങ്കരങ്ങളും സംഗമങ്ങളുമാണ്. ഇതിൽ നിന്നെല്ലാം പല കൊള്ള കൊടുക്കുകളുടെ ഒരു ചരിത്രമാണ് സംസ്കാരത്തിൻ്റെ ചരിത്രം. അതുപോലെ വൈവിധ്യമാണ് യഥാർത്ഥത്തിൽ സംസ്കാരത്തെ നിലനിർത്തുന്നതും പരിപോഷിപ്പിക്കുന്നതും. ആ ഒരു ആശയം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒട്ടേറെ സിനിമകളുടെ ഒരു പാക്കേജ് തന്നെ ഈ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ പല ഭാഷകളിൽ നിന്നുള്ള, ഇന്ത്യയിലെ പല പ്രദേശങ്ങളിൽ നിന്നുള്ള പല വിഷയങ്ങളെക്കുറിച്ചുള്ള, കലയാകാം, സംസ്കാരം, സംഗീതം, സിനിമ തുടങ്ങിയ വിഷയങ്ങളിലെ പലതരം സ്വാധീനങ്ങളെക്കുറിച്ചും സംഗമങ്ങളെക്കുറിച്ചും സങ്കരങ്ങളെക്കുറിച്ചാണ് ആ സിനിമകൾ സംസാരിക്കുന്നത്. അപ്പോൾ ഒരു ഈ ഫെസ്റ്റിവലിൻ്റെ പ്രധാന തീം തന്നെ അതാണ്. അതിൻ്റെ ഭാഗമായി യഥാർത്ഥത്തിൽ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് വെറും ഒരു പ്രദർശനവേദി അല്ലാതെ കുറേക്കൂടി സംവാദാത്മകമാക്കി മാറ്റാനും ആശയങ്ങളുടെ ഒരു ഒരു വേദിയാക്കി മാറ്റാനുമുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഈ നമ്മളെല്ലാ വർഷം നടത്തുന്ന ജോൺ അബ്രഹാം സ്മാരക പ്രഭാഷണത്തെ ഒരു 5 പ്രഭാഷണങ്ങളായി, എല്ലാ ദിവസവും 5 മണിക്കുള്ള 1 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രഭാഷണങ്ങളായിട്ടാണ് ഇത്തവണത്തെ ഫെസ്റ്റിവലിൻ്റെ ഭാഗമാക്കി മാറ്റിയിട്ടുള്ളത്. ഇന്ന് ആദ്യത്തെ പ്രഭാഷണം നേരത്തെ ഡോക്ടർ ടി വി സജീവ് പ്രളയാനന്തര കേരളം ജൈവ വൈവിധ്യവും നിലനിൽപ്പും എന്നുള്ള വിഷയത്തെക്കുറിച്ചായിരുന്നു. നാളെ ഉള്ള പ്രഭാഷണം ഡോക്ടർ പി എസ് രാധാകൃഷ്ണൻ്റെ, എം ജി സർവകലാശാലയിലെ പി എസ് രാധാകൃഷ്ണൻ്റെ മലയാള സിനിമയുടെ സങ്കര സംസ്കാരം എന്നുള്ള വിഷയത്തെക്കുറിച്ചും, 28-ാം തീയതി മനോജ് കുറൂരിൻ്റെ, അല്ല 28-ാം തീയതി ഡോക്ടർ ജി ഉഷാകുമാരിയുടെ വേഷങ്ങളിലെ മലയാണ്മ എന്നതിനെക്കുറിച്ചും, 29-ാം തീയതി മനോജ് കുറൂരിൻ്റെ മലയാള സംഗീത പാരമ്പര്യത്തിലെ ബഹുസ്വരത എന്ന വിഷയത്തെക്കുറിച്ചും, 30-ാം തീയതി പ്രശസ്ത കവിയായ പി എൻ ഗോപികൃഷ്ണൻ്റെ മലയാള സാഹിത്യത്തിലെ സംഗമങ്ങളും സങ്കരങ്ങളും എന്നീ വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പര കൂടി ഈ ഫെസ്റ്റിവലിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായി കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഫിലിംസ് ഫെഡറേഷൻ ഫിലിം സൊസൈറ്റീസിൻ്റെയും കേരളത്തിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിൻ്റെയും ഒരു ഒരു പ്രഖ്യാപനമായി അതിനെ കാണാവുന്നതാണ്. മറ്റൊന്ന്, ഇത്തവണത്തെ ജൂറി എന്ന് പറയുന്നത്, നമ്മളെല്ലാ വർഷവും പ്രശസ്തരായ സംവിധായകരാണ് ഇതിൻ്റെ ജൂറിയിൽ വരാറ്. ഇത്തവണത്തെ ജൂറി ചെയർമാൻ സുപ്രിയോ സെന്നാണ്, പ്രശസ്ത ബംഗാളി ഡോക്യുമെൻ്ററി സംവിധായകനായ സുപ്രിയോ സെന്നാണ്. സുപ്രിയോ സെൻ്റെ സിനിമയ്ക്കാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച ഡോക്യുമെൻ്ററിക്കുള്ള അവാർഡ് ലഭിച്ചത്, സ്വിമ്മിംഗ് എഗൻസ്റ്റ് ദ ഡാർക്ക്നെസ് എന്ന് പറയുന്നത്. അദ്ദേഹം കഴിഞ്ഞൊരു 25 വർഷത്തോളമായി ധാരാളം ചിത്രങ്ങൾ, അത് പ്രത്യേകിച്ചും ഇന്ത്യ വിഭജനത്തെക്കുറിച്ച്, അതിർത്തികളെക്കുറിച്ച്, പരിസ്ഥിതിയെക്കുറിച്ച് എല്ലാം ഉള്ള ധാരാളം വളരെ പ്രസക്തമായ അന്തർദേശീയ ശ്രദ്ധ നേടിയ ഒട്ടേറെ ഡോക്യുമെൻ്ററികളുടെ സംവിധായകനാണ്. അദ്ദേഹമാണ് നമ്മുടെ ജൂറി ചെയർമാൻ. മറ്റംഗങ്ങൾ നമ്മുടെ ഡോക്യുമെൻ്ററി സംവിധായകനായ പി ബാബുരാജ്, അവത്തിന് അധ്യാപികയും ഡോക്യുമെൻ്ററി സംവിധായകയും ടി വി പ്രൊഡ്യൂസറുമായ ആശ ജോസഫുമാണ്. അവരാണ് ഈ യഥാർത്ഥത്തിൽ പുരസ്കാര നിർണയം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ ഫെസ്റ്റിവലിൻ്റെ റിട്രോസ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ സുപ്രിയോ സെൻ്റെ തന്നെ 10 ചിത്രങ്ങളാണ് അദ്ദേഹം കഴിഞ്ഞ 90s മുതൽ ഉണ്ടാക്കിയിട്ടുള്ള പല വിഷയങ്ങളെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററികളുടെ റിട്രോസ്പെക്റ്റീവ് ഈ ഫെസ്റ്റിവലിൻ്റെ ഒരു ഭാഗമാണ്. മറ്റ് പാക്കേജുകൾ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു പാക്കേജ് നേരത്തെ പറഞ്ഞാൽ സംഗമങ്ങളും സങ്കരങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു 25-ഓളം സിനിമകളുടെ പല ഇന്ത്യൻ ഭാഷകളിൽ നിന്നുള്ള ഇന്ത്യൻ സംസ്കാരത്തെ സംബന്ധിക്കുന്ന വിവിധ മേഖലകളെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററികളാണ്. വേറൊരു പാക്കേജ് എന്ന് പറഞ്ഞാൽ എത്നോഗ്രാഫ് ഫിലിംസ് എന്ന് പറഞ്ഞാൽ പാരീസിൽ നടക്കുന്ന ഒരു എത്നോഗ്രാഫിക് ഫിലിം ഫെസ്റ്റിവലിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട
ഒരു 20 ചിത്രങ്ങളുടെ പല അന്തർദേശീയ ഒരു പാക്കേജാണ്. പല രാജ്യങ്ങളിൽ നിന്നുള്ള പലതരം എത്നോഗ്രാഫിക് ആയിട്ടുള്ള സിനിമകളുടെ, ഹ്രസ്വ ചിത്രങ്ങളുടെ, ഡോക്യുമെൻ്ററികളുടെ ഒരു പാക്കേജാണത്. ഇതോടൊപ്പം തന്നെ നമ്മളെല്ലാ വർഷം ചെയ്യുന്ന പോലെ ആദരാഞ്ജലികളുടെ ഒരു പാക്കേജുണ്ട്. അത് കഴിഞ്ഞ വർഷം നമ്മൾ വിട്ടുപോയ മൃണാൾ സെൻ, അതുപോലെ ഗിരീഷ് കർണാട്, ആഗ്നസ് വർദ്ധ, എം ജെ രാധാകൃഷ്ണൻ, ലെനിൻ രാജേന്ദ്രൻ തുടങ്ങിയവരെ ഓർമ്മിച്ചുകൊണ്ടുള്ള ഒരു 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 പാക്കേജാണത്. വിജയമുലേ, വിജയമുലയുടെ ചിത്രങ്ങളുണ്ട്. ഇവരെ ഓർമ്മിച്ചുകൊണ്ടുള്ള ഇവരെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററികളും ചിത്രങ്ങളും ഈ ഫെസ്റ്റിവലിൻ്റെ ഭാഗമാണ്. ഒപ്പം തന്നെ ഈ വർഷം എം ഗോവിന്ദൻ്റെ 100-ാം ജന്മവാർഷികം കൂടിയാണ്. അതുകൊണ്ട് എം ഗോവിന്ദനെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു ഡോക്യുമെൻ്ററി കൂടി സയൻസിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇതോടൊപ്പം രണ്ട് പ്രത്യേക പ്രദർശനങ്ങൾ കൂടിയുണ്ട്. ഒന്ന് ലളിത് വാച്ചാനിയുടെ റീകാസ്റ്റിംഗ് സെൽസ് എന്ന് പറയുന്ന, കേരളത്തിലെ ദളിത് വിദ്യാർത്ഥികൾക്കിടയിൽ നടക്കുന്ന ഒരു വിദ്യാഭ്യാസ പരീക്ഷണത്തെക്കുറിച്ചുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്ററി ആദ്യമായിട്ടാണ് കേരളത്തിൽ കാണിക്കപ്പെടുന്നത്. ഞായറാഴ്ചയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ റീകാസ്റ്റിംഗ് സെൽസ്. മറ്റൊന്ന് ചെക്ക് സംവിധായകനായ പാട്രിക് ഇൻ്റെ ഒരു ദ സ്മൈൽസ് ഓഫ് സാഡ് മെൻ എന്ന് പറയുന്ന ഒരു മദ്യപാനത്തെ അതിജീവിക്കാൻ ശ്രമിക്കുന്നതിന്, മദ്യപാനത്തെക്കുറിച്ചുള്ള അതിൻ്റെ സംഘർഷങ്ങളെക്കുറിച്ചുള്ള ഒരു വളരെ പ്രശസ്തമായൊരു ചെക്കോസ്ലാവേക്യൻ ഡോക്യുമെൻ്ററിയാണ്. ഇത്തരം ചിത്രങ്ങളാണ് ഇതിൻ്റെ ഈ ഒരു മുഖ്യ എടുത്തു പറയാവുന്ന, അല്ലെങ്കിൽ ഒരു ഹൈലൈറ്റ്സ് എന്ന് പറയാവുന്നത്. ഈ മേള സാധ്യമാക്കിയ ഫിലിം ഫെസ്റ്റിവൽ, ഫിലിം സൊസൈറ്റി പ്രവർത്തകർക്കും ഈ സാഹിത്യ അക്കാദമിക്കും സെൻറ്റർ ഫോർ മീഡിയ സ്റ്റഡീസിൻ്റെ വിദ്യാർത്ഥികൾക്കും, അവരാണ് ഇത് വളരെ സജീവമായിട്ടിത് എല്ലാ കാര്യങ്ങളിലും കോർഡിനേറ്റ് ചെയ്യുന്നത്, അവർക്ക് പ്രത്യേകം നന്ദി പറയുന്നു. മാധ്യമ സുഹൃത്തുക്കൾക്കും ഈ ഫെസ്റ്റിവലിൽ മറ്റ് പല ലോട്ട് ഓഫ് ഫിലിം മേക്കേഴ്സ് ഫ്രം അതർ parts of India have come to with their films to show in the competition and other sections. I welcome them warmly to this festival. I hope this festival will give you enough energy and inspiration to go forward. Special thanks to Supriyo Sen for agreeing to come and be part of the jury. There the sujubeli ulgarna chitram Supriyo Sen der pudhiya work Swimming Against the Darkness en cinemayana nendathu vela kazhinja varshathe ethu mikacha documentary kulla deshiya puraskaram velcha cinemayana. So I would like to invite Supriyo Sen to introduce his film. This film was finished last year, although I have been involved following this particular person's story for 4 years. So initially I just came to know about him, like many of documentary filmmakers. We read newspapers quite seriously for our stories only, not the interpretations they offer us. So sometimes you get very interesting clue from the kind of report they present in their editions. So I came to know about this person, about this blind man who is going to take part in the world's longest swimming competition, which takes place in West Bengal in Bhagirathi River, which is 80 kilometer distance you have to cover. So I was quite intrigued by the story. So I went to his place, which is like 200 kilometer from Kolkata, a small town called Krishnanagar. So and started following him, and gradually I found a very normal person, although he was not a born blind, but he lost his vision at the age of 4. But from then on, he tried to fought out against the stigma and also the kind of obstacles he has to face in his life. Especially in India, you know, we have like the most number of blind unemployed people in our country. And also hardly 1% of them get the opportunity to involved in sports. So I found here is this man who took up, not only studied and tried to establish himself in the mainstream society, he choose the a very difficult path. He choose to be a sports person,
and life became more difficult for him. And I found it's the sense of dignity he had within him that actually helped him to carry on his journey. So after a long time, most of my films are dealing with very important social issues like partition and other issues. But this is for the first time I try to explore an individual's journey, which is also very important. When we discuss about social issues, we make films on bigger issues. We, as artists, sometimes look down upon the common people's struggle. So for 4 years, it was a very difficult journey. As an independent filmmaker, initially, I didn't have any funds, so I had to put my own resource behind the film. But I had a very optimistic mind while I was dealing with this film. Like, maybe, this is probably the first Indian documentary which has digital Dolby sound. Because, I mean, whatever money I had, I wanted to spend it on the film. Also, I had the urge to show the rest of the fiction film world that documentary can also be big in terms of aesthetics, in terms of techniques. So there is no voice to which genuinely represent the society in terms of art, in terms of social issues, in terms of the kind of political degeneration we are going through. So it's very important, although, I mean, the supports are less, I mean, audience is becoming lesser and lesser, because as I always say that in our country there is a strange fixation about fiction filmmaking, whereas Indian documentary filmmakers have been doing quite remarkably for last more than 25 years. So, in fact, I always say that when Indian new wave died down, it is the independent documentary filmmaker who took the flag of Indian cinema and produced immensely important in terms of art, artistic expression, aesthetical experimentation, and content, and dealing with important issues, and also coming from diverse backgrounds. So it's a huge body of work that is being produced by a generation, 2-3 generation of filmmakers, which remain very much unaddressed, unrecognized, and also not very much, very few things is written about it. About the history, about the evolution, about the experimentation made by this three generation of documentary filmmaker. So it's very important to have this festival. It's very important for personally for me to be here and having the opportunity to show some of my works which I've been doing for last almost 24 years, more than 24 years, it's like 25 years. So, get the opportunity to see what is happening all around the country, documentary, shorts, young people are making brilliant effort to express themselves. So enjoy the festival. In next 4-5 days, you'll be watching very good films which talks about several issues. Sometimes it is very personal, sometimes it's dealing with very important social conditions. So enjoy the films, interact with the filmmakers who are attending from outside the state, and let us all celebrate cinema for next 4-5 days. So enjoy the film, and if you have any question or any queries, I am here. We can interact later. Thank you very much. The festival book in the release ana adinai vaishagam asha shenikunu Amitha Prakash ana date vaagunu.
വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, ഇങ്ങനെയൊരു ഫെസ്റ്റിവൽ അറേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് ഇതിൻ്റെ ഫെസ്റ്റിവൽ ബുക്കും അതുപോലെ ചെലവൂർ വേണുവിൻ്റെ മാസികയും നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അത്രയധികം അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട്. ഇത്രയും അധ്വാനം, നേരത്തെ ഫിലിം സൊസൈറ്റിയുടെ ചരിത്രം പറഞ്ഞപ്പോൾ പറഞ്ഞു, അടൂർ ഗോപാലകൃഷ്ണനൊക്കെ കൂടെ ആദ്യം തുടങ്ങിയ കാര്യം പറഞ്ഞു. ഇപ്പോൾ സമാന്തര സിനിമ എന്നൊരു പ്രയോഗം തന്നെ നിലവിൽ വന്നു. വളരെ വിഷമം ഉണ്ടാകുന്നൊരു പ്രയോഗമാണത്. കാരണം എന്തിനു സമാന്തരമാണത് എന്നുള്ളതാണ് ചോദ്യം. സമാന്തരം, പാരലൽ ലൈൻസ് നെവർ മീറ്റ് എന്നാണ് മാത്തമാറ്റിക്കൽ പ്രിൻസിപ്പിൾ. നമ്മുടെ ആവശ്യം ദി പാരലൽ സിനിമ ഷുഡ് മീറ്റ് ദി കോമൺ പീപ്പിൾ എന്നുള്ളതാണ് ശരിക്കും വേണ്ടത്. ഒരു ജനാധിപത്യത്തിൻ്റെ വിജയം സാധാരണ ജനങ്ങളിൽ എത്ര ആശയങ്ങൾ ചെന്നെത്തും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കുന്നത്. ഒരു പശു എന്ന മൃഗം ഓക്സിജനാണ് ഉച്ഛ്വസിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന 60% ജനങ്ങളെങ്കിലും ഇന്ത്യയിലുണ്ടാവും. ഇതുകൊണ്ട് നമ്മുടെ ഇപ്പം നേരത്തെ സുപ്രിയോ സെൻ പറഞ്ഞ പോലെ യഥാർത്ഥ ജീവിതം, അതിൻ്റെ സത്യങ്ങൾ, അതിൻ്റെ വൈരുദ്ധ്യങ്ങൾ, ഇതൊന്നും നമ്മുടെ മെയിൻ സ്ട്രീം സിനിമകൾ അവതരിപ്പിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞതുപോലെ ഡോക്യുമെൻ്ററികളും ഷോർട്ട് ഫിലിംസുമാണ് അതൊക്കെ അവതരിപ്പിക്കുന്നത്. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫിലിം സൊസൈറ്റി തുടങ്ങിയ കാലത്ത് വേണമെങ്കിൽ അതിനെ സൂപ്പർ സ്പെഷ്യാലിറ്റി എന്ന് വിളിക്കാം. മുമ്പ് കഥകളിലേക്ക് ഉണ്ടായിരുന്ന ഓഡിയൻസിൻ്റെ കൂട്ട്. അതിനുശേഷം ഇപ്പോൾ ഇതുപോലത്തെ പ്രവർത്തനങ്ങളിൽ കൂടി അത് സ്പെഷ്യാലിറ്റി വരെ എത്തിയിട്ടുണ്ട്. ഇതിനെ ഒരു കോമണാലിറ്റിയിലേക്ക് എത്തണം. അത് നിസ്സാര കാര്യമല്ല. അതിനുള്ള മാർഗങ്ങളാണ് കുറച്ച് ചെലവൂർ വേണു പറഞ്ഞത്. സർക്കാർ തന്നെ മുൻകൈയെടുത്ത് ഗ്രാമാന്തരങ്ങളിൽ ഈ സബ്ടൈറ്റിൽ വായിക്കാൻ കഴിവില്ലാത്ത ജനങ്ങൾക്ക് നല്ല ഫിലിമുകളുടെ ഡബ്ഡ് രൂപങ്ങൾ ഡബ് ചെയ്ത് എത്തിക്കുക എന്നുള്ളതാണ് വാസ്തവത്തിൽ ജനങ്ങളിലേക്ക് എത്താനുള്ള വഴി. ജനങ്ങളിലേക്കെത്താൻ, അല്ലെങ്കിൽ ഇതൊരു പ്രത്യേക ഇലീറ്റ് ക്ലാസിൻ്റെ മാത്രം ആസ്വാദനത്തിൽ ഒതുങ്ങി നിൽക്കും. അപ്പം ഒരു അനുശീലനം സാധാരണ ജനങ്ങൾക്ക് കൊടുക്കാൻ അത്തരം ഡബ് ചെയ്ത ഷോർട്ട് ഫിലിമുകൾ ഗ്രാമങ്ങളിൽ കാണിക്കുന്ന ഒരു സംവിധാനം സർക്കാർ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവണം. ഫിലിം സൊസൈറ്റികൾ അതിൻ്റെ അവയ്ക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞാൽ 50 ഒക്കെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഫിലിം സൊസൈറ്റികളുണ്ട്. തീർച്ചയായിട്ടും സാധിക്കും. ഈ ഫെസ്റ്റിവലിൻ്റെ സവിശേഷത നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു മുദ്രാവാക്യം പോലെ പറയുന്നത് സംഗമങ്ങളും സങ്കരങ്ങളും എന്നാണ്. സംഗമങ്ങളും സങ്കരങ്ങളും എന്ന് പറഞ്ഞാൽ മനുഷ്യ സാംസ്കാരിക ചരിത്രത്തിൻ്റെ സംഗ്രഹമാണത്. അതിന് പകരം വയ്ക്കാവുന്ന രണ്ട് വാക്കുകളാണത്, സംഗമങ്ങളും സങ്കരങ്ങളും. ശാസ്ത്രീയമായിട്ടും ഹ്യൂമൻ ജനോം ഹിസ്റ്ററി ഇപ്പോൾ കാണിക്കുന്നത് എല്ലാം സങ്കരമാണെന്നാണ്. ഹിറ്റ്ലർ പറഞ്ഞ പോലെ ഒരു ശുദ്ധവർഗമൊന്നും ഇല്ല. 1.5 crore ജൂതന്മാരെ ഇല്ലാതാക്കിയത് റേഷ്യൽ പ്യൂരിറ്റി ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ ഇന്ത്യയിലും അത് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഇതുപോലൊരു വിഷയം, സംഗമങ്ങളും സങ്കരങ്ങളും എന്നുള്ള വിഷയം ഏറ്റവും പ്രസക്തമായ വിഷയമാണ്. സങ്കരമല്ലാത്ത ഒന്നുമില്ല. ഹിന്ദി പഠിക്കണം എന്ന് പറയണം. ഇംഗ്ലീഷിൽ തന്നെ 60% കൂടുതൽ വാക്കുകൾ ഇംഗ്ലീഷിൻ്റെതല്ല എന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ സങ്കരം ആണ് മനുഷ്യ സംസ്കൃതിയെ നിലനിർത്തുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത്തരം ഒരു വാക്യം ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ സയൻസ് ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു. ഫെസ്റ്റിവൽ റിലീസ് ബുക്ക് റിലീസ് ചെയ്തിട്ടുള്ള സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി. നന്ദി പറയാൻ കെ പ്രഭാകരൻ ക്ഷണിക്കാണ്. അമിതാഭ് പ്രകാശ് രണ്ട് വാക്ക്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആക്ച്വലി ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മീഡിയ സ്റ്റഡീസ് സെൻറ് തോമസ് കോളേജിൻ്റെ പാർട്ടിൽ നിന്നും വരുന്നതാണ്. ഓക്കെ, ലാസ്റ്റ് ഇയറും ഞങ്ങൾക്ക് തന്നെയാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഫിലിം ഫെസ്റ്റിവലിനാണെന്നുണ്ടെങ്കിലും കോർഡിനേഷൻ്റെ ഡ്യൂട്ടി കിട്ടിയത്. ഈ തവണയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് തന്നെയാണ്. ആക്ച്വലി ഞങ്ങളൊരു പ്രിവിലേജ് ആയിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ ഒരു വലിയൊരു ഫിലിം ഫെസ്റ്റിവലാണെന്നുണ്ടെങ്കിലും ഓർഗനൈസേഷൻ കമ്മിറ്റിയും അതെല്ലാം. ഇതിൻ്റെ ഓർഗനൈസേഷൻ കമ്മിറ്റി പാർട്ടിൽ നിൽക്കുമ്പോഴാണ്
ഈ ഓരോ പേഴ്സണാലിറ്റീസും എന്തോരം എഫേർട്ടും ഹാർഡ് വർക്കും ആണ് ഈ ഒരു ഫിലിം ഫെസ്റ്റിവൽ ഇത്രയും ദിവസം കൊണ്ടുപോകാനായിട്ട് കഷ്ടപ്പെടുന്നത് എന്നുള്ളത് ആക്ച്വലി മനസ്സിലാവുന്നത്. അപ്പോൾ ഓരോ ഭാഗങ്ങളാണെന്നുണ്ടെങ്കിൽ ഫിലിംസ് ഇവിടെ എത്തിക്കുന്നതാണെന്നുണ്ടെങ്കിലും ഒരു വൈഡറായിട്ടുള്ള ഓഡിയൻസിലേക്ക് അത് കറക്റ്റായിട്ട് റീച്ച് ചെയ്യിക്കണം എന്നും നിർമ്മിതത്തോടു കൂടിയിട്ടുള്ള എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും, അതും ഓരോ സെക്ഷൻസിലാണെന്നുണ്ടെങ്കിലും ഓരോ കാറ്റഗറീസിലാണെന്നുണ്ടെങ്കിലും ഓരോ ഫിലിംസിനാണെങ്കിലും കാറ്റഗറൈസ് ചെയ്ത് അതിനും ഒരിക്കലും എന്താ പറയുക ഒരു പാർഷ്യാലിറ്റിയോ ഒരു ബയസ്ഡ് വ്യൂ പോയിൻ്റോ ഒന്നുമില്ലാതെ എല്ലാ ഫിലിംസിനാണെന്നുണ്ടെങ്കിലും കറക്റ്റായിട്ട് ഇതാക്കി ഓർഗനൈസ് ചെയ്തിട്ട് എല്ലാം ഷെഡ്യൂൾ ചെയ്ത് ഒരുപാട് മന്ത്തുകളുടെ ഹാർഡ് വർക്കുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്രയും ഇതായിട്ടും ഇത്രയും ഒരു 13 ഇയേഴ്സായിട്ട് ഇത് മുടങ്ങാതെ എല്ലാ ഇയറും ചെയ്യാമെന്ന് പറയുന്നത് റിയലി അപ്രീഷ്യബിളാണ്. ശരിക്കും അതിൻ്റെ ഉള്ളൊരു പാർട്ടാക്കി ഞങ്ങളെ വിശ്വസിച്ച് ഈ ഒരു ഈ കംപ്ലീറ്റ് ഇതിൻ്റെ ആണെന്നുണ്ടെങ്കിൽ എന്നെയും എൻ്റെ സ്റ്റുഡൻസിനും വിശ്വസിച്ച് ഇതിൻ്റെ കോർഡിനേഷൻ ഏൽപ്പിച്ചതിന് സ്പെഷ്യലി ഞാൻ താങ്ക് ചെയ്യുന്നു ചെറിയ അൻസറിനും ഈ എല്ലാ സൊസൈറ്റീസിനും എല്ലാത്തിനും ആണെങ്കിലും എല്ലാവർക്കും താങ്ക് ചെയ്യുന്നു. പിന്നെ എന്നെയാണെന്നുണ്ടെങ്കിലും ഇതിന് എല്ലാ കാര്യത്തിനാണെന്നുണ്ടെങ്കിലും ഓരോ കാര്യങ്ങൾക്കും വന്ന് സാറ് പറയുമ്പോഴാണെന്നുണ്ടെങ്കിലും എങ്ങനെയാണ് ഓഡിയൻസിന് കാണുന്നത് ഓരോ ഫിലിം ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഫിലിം കാണുന്ന സമയത്തും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുന്നത് സാറിനാണെന്നാലും ഭയങ്കര നിർബന്ധമായതുകൊണ്ട് എല്ലാ കാര്യത്തിലും സാർ നിൽക്കും. അപ്പോൾ എല്ലാത്തിനും വിശ്വസിച്ച് എൻ്റെ സ്റ്റുഡൻസിനാണെങ്കിലും ഇങ്ങനെ ഒരു ഗ്രേറ്റർ ഓപ്പർച്യൂണിറ്റി തന്നതിനും നിങ്ങളെ എല്ലാവരായിട്ടാണ് എല്ലാ രീതിയിലും കുട്ടികൾക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഒരു ഓപ്ഷൻ തന്നതും എല്ലാത്തിനും സ്പെഷ്യലി താങ്ക് ചെയ്യുന്നു. എനിവേ ഐ എം ഓൾസോ ഹാപ്പി ടു ബി എ പാർട്ട് ഓഫ് സച്ച് എ വണ്ടർഫുൾ പ്രോഗ്രാം. പിന്നെ ഈ 5 ഡേയ്സും എല്ലാവരും കുറച്ചും കൂടി എൻജോയ് ചെയ്യുക, എല്ലാവരും വരാ എന്ന് പറയുന്നു. താങ്ക് യു. നന്ദി പറയാനായിട്ട് കെ പ്രഭാരൻ ക്ഷണിക്കുകയാണ്. കെ പ്രഭാരൻ ഫെഡറേഷൻ്റെ സെക്രട്ടറിയാണ്, ട്രഷററാണ്. സുഹൃത്തുക്കളെ, സുപ്രിയോ സെൻ, വൈശാഖം മാഷ്, ചെലവൂർ വേണു, ഡോക്ടർ സി എസ് വെങ്കടേശ്വരൻ, കെ ജി മോഹൻകുമാർ, ചെറിയാൻ ജോസഫ്, അമിതാഭ് പ്രകാശ്, വളരെ സന്തോഷകരമായ ഒരു സായാഹ്നം. നമ്മൾ വളരെ പാർട്ടിസിപ്പേഷനോടുകൂടിയുള്ള ഒരു ഓപ്പണിംഗ് സെറിമണി നമ്മളിവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഫെഡറേഷനുള്ള അല്ലെങ്കിൽ സയൻസ് ഭാരവാഹികളുള്ള നന്ദി രേഖപ്പെടുത്താനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് നമ്മളുടെ ജൂറിയായിട്ടും ഈ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകനായിട്ടുള്ള സുപ്രിയ സെന്നെ ഞാൻ ആദ്യമായി ഐ എം എസ് എൻ്റെ മൈ ഗ്രാറ്റിറ്റ്യൂഡ് ടു സുപ്രിയോ സെൻ. ഈ വേദിയിലുള്ളവരും ഈ സദസ്സിലുള്ളവരുമായിട്ടുള്ള എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. കൂടാതെ ഇതിലെ ഈ ഫെഡറേഷൻ ഈ പ്രോഗ്രാമിൻ്റെ എൻ്റെ പബ്ലിസിറ്റി കൊടുത്തിട്ടുള്ള സകല മീഡിയ സുഹൃത്തുക്കൾക്കും ഇതിൻ്റെ നമ്മളോട് സഹകരിച്ചു പോകുന്ന സെൻറ്റ് തോമസ് കോളേജിലെ മീഡിയ ഇൻസ്റ്റിറ്റ്യൂട്ടിനും പിന്നെ മറ്റുള്ള സുഹൃത്തുക്കൾക്കും ഈ ഫെസ്റ്റിവലിലേക്ക് ഫിലിം നൽകി ഇതിലെ പാർട്ടിസിപ്പേഷനിൽ ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ള എല്ലാവർക്കും നന്ദി പറയേണ്ടി നിർത്തുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഉടൻ തന്നെ സിനിമ തുടങ്ങുന്നതാണ്. ഡ്യൂറേഷൻ 73 മിനിറ്റ്.